ലോഹിയുടെ ജോക്കർ എന്ന സിനിമ ദിലീപിനെ നായകനാക്കി ചെയ്ത സിനിമയാണ്. ജോക്കർ എന്ന സിനിമയിൽ ലോഹി ദിലീപിനെ നായകനാക്കുന്നതോടുകൂടി നിഷാന്ത് ശാഗർ എന്ന് പറയുന്ന നടനുണ്ടായിരുന്നു. അയാൾക്കൊരു ഏറ്റവും വ്യത്യസ്തമായൊരു വേഷം അതിലുണ്ടായിരുന്നു. വില്ലനെയാണെങ്കിൽ പോലും, വില്ലനായിട്ട് അയാൾ പ്രകടമായിട്ട് വില്ലനല്ലെങ്കിലും ലോഹിയുടെ എല്ലാ സിനിമകളും എല്ലാ കഥകളും പോലെ വിധിയാണ് വില്ലനായിട്ട് വരുന്നത്. അതിനൊരു രൂപം നിഷാന്ത് ശാഗറിൻ്റെ ക്യാരക്ടർ ഉണ്ടായെന്ന് മാത്രമേ ഉള്ളൂ. മനോഹരമായ ഗാനം മോഹൻ സിതാരയുടെ സംഗീത സംവിധാനത്തിൽ യൂസഫ് അലി കച്ചേരിയാണ് അയാൾ വരികൾ എഴുതിയിരിക്കുന്നത്. യൂസഫ് അലിക്ക എന്ന് പറയുന്നത് നമുക്ക് ബഹുമാനമുള്ള കവിയാണ്, വലിയ കവിയാണ്. യൂസഫ് അലിക്ക് എഴുതിയിട്ടുള്ള പാട്ടുകളാണ് അതിൽ ഉള്ളത്. ലോഹി ഒരു ഗാനരചാവ് എന്നുള്ള തുടക്കം കുറിച്ച സിനിമയും കൂടിയാണ് ജോക്കർ. ചെമ്മാനം പൂത്തെ എന്ന് പറയുന്ന സോങ് ലോഹി എഴുതിയതാണ്. ചെമ്മാനം പൂത്തെ പുതു സിന്ദൂരം തൊട്ടേ, ചെമ്മാനം പൂത്തെ പുതു സിന്ദൂരം തൊട്ടേ, പനയോല കെട്ടി പന്തലൊരുക്കി കാത്തിരിക്കടി പെണ്ണാളെ, കമ്മാരക്കടവത്ത് വഞ്ചിയണഞ്ഞടി കുയിലാളെ, വഞ്ചിയണഞ്ഞടി കുയിലാളെ. ചെമ്മാനം പൂത്തെ പുതു സിന്ദൂരം തൊട്ടേ, പനയോല കെട്ടി പന്തലൊരുക്കി കാത്തിരിക്കടി പെണ്ണാളെ, കമ്മാരക്കടവത്ത് വഞ്ചിയണഞ്ഞടി കുയിലാളെ, വഞ്ചിയണഞ്ഞടി കുയിലാളെ. യൂസഫ് അലി മോഹൻ സിത്താര ടീമിൻ്റെ നല്ലൊരു പിടി ഗാനങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു സിനിമയാണ് ജോക്കർ. ഇതിൽ യൂസഫ് അലി സാറ് സാധാരണഗതിയിൽ വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടും ലളിതമായിട്ടും ഒക്കെ എഴുതിയിട്ടുണ്ട്. ലളിതമായ പദങ്ങൾ യൂസ് ചെയ്ത് എഴുതിയ ഒരു ഗാനത്തിൻ്റെ ഉത്തമ ഉദാഹരണമാണ് എന്തു ഭംഗി നിന്നെ കാണാൻ എൻ്റെ ഓമലാണ്. നമ്മൾ സാധാരണ വർത്താനം പറയുന്ന പോലുള്ളൊരു അവസ്ഥയാണത്. അത് വളരെ ലളിതമായ രീതിയിൽ തന്നെ മോഹൻ സാർ അതിൻ്റെ ഈണം ഇട്ടിട്ടുണ്ട്. എന്തു ഭംഗി നിന്നെ കാണാൻ എൻ്റെ ഓമലാളെ, മകര സൂര്യനോമനിക്കും മഞ്ഞു തുള്ളി പോലെ, മകര സൂര്യനോമനിക്കും മഞ്ഞു തുള്ളി പോലെ, മുത്തുമാല ചാർത്തി നിൽക്കും മുല്ലവള്ളി പോലെ, എന്തു ഭംഗി നിന്നെ കാണാൻ എൻ്റെ ഓമലാളെ. ജോക്കർ എന്ന സിനിമയിലെ ധ്വനിതരംഗ തരളം എന്നുള്ള ഗാനം യൂസഫ് അലി കേച്ചേരി സാറിൻ്റെ വരികൾക്ക് മോഹൻ സിത്താര സാറാണ് സംഗീതം നൽകിയിരിക്കുന്നത്. അതിൽ KS ചിത്രയും ദാസേട്ടനും ചേർന്നാണ് പാടിയിരിക്കുന്നത്. ചിത്ര ചേച്ചി അത് വളരെ ശരിക്കും ഒരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലാണ് ആലപിക്കാൻ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്. വളരെ നന്നായി വന്നിട്ടുമുണ്ട്. അത് നമുക്കത് കേൾക്കുമ്പോൾ തന്നെ അതിൻ്റെ ആലാപുകളാണെങ്കിലും അല്ലെങ്കിൽ അതിലുള്ള ചെറിയ സ്വരങ്ങൾ പാടിയിരിക്കുന്നതൊക്കെ ഇപ്പം നമ്മുടെ ഒരു കർണാട്ടിക് സ്റ്റൈലിലല്ലാതെ നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിൽ തന്നെ പാടാൻ വളരെയധികം ശ്രമിച്ചിട്ടുണ്ട്. മൃദുല മധുര ചലനം മലരേ ഹൃദയം ഈരാവിൽ രതിമകരലോലമൊരു നർത്തനരംഗം, ധ്വനിതരംഗതരളം പദമൃദുല മധുര ചലനം, ധ്വനിതരംഗതരളം പദമൃദുല മധുര ചലനം.